ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പിന്നെ നല്ല ചാരി ഇരുന്ന് കളയാം, നല്ല സുഖത്തിൽ. നല്ല സുഖമായി ഈ കസാലയിലിങ്ങനെ ഇരിക്കാൻ. ആ ശരി, അവിടെ കോലായില് ഇങ്ങനെ ഇരിക്കാൻ നല്ല, ഇവിടെ കോലായിൽ ഇരിക്കാൻ ഭയങ്കര രസാലേ. ഇതെന്നാ കയ്യിലുള്ള ഡാർക്ക് ഫാന്റസിയാ, ഇവക്ക് ഇങ്ങനെ തിന്നോണ്ടിരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബിസ്ക്കറ്റ്. പേരുള്ള എന്തെങ്കിലും ലൈസൊക്കെ കിട്ടണം ഇങ്ങനെ ഇരിക്കുമ്പോ കഴിക്കാൻ. ഓ, നമ്മൾ ഇന്ന് നല്ല സന്തോഷത്തിലല്ലേ ഉള്ളേ? ആണ്, എന്താണ് പറഞ്ഞോടി. ഞങ്ങൾ ഇന്ന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഉള്ളേ. എന്താന്ന് വെച്ചാല്, നമ്മൾ 23-ാം തീയതി ഡിഫറെന്റ്ലി ഏബിൾഡ് ആയ കപ്പിൾസിന്റെ ഒരു കുടുംബ സംഗമം വെക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ എല്ലാവർക്കും അറിയാലോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊന്നും സെറ്റായില്ലേനും. ഭക്ഷണത്തിൻ്റെ ആയാലും ഇവന്റ് മാനേജ്മെൻ്റ് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പക്ഷേ ഇന്ന് എല്ലാ കാര്യവും റെഡിയായി. പിന്നോ ഒന്നും റെഡിയാകാനില്ല. ഫുഡിൻ്റെതായാലും ആ സ്റ്റേജിൻ്റെതായാലും ഒക്കെ റെഡിയായി. ഇനി ആ പരിപാടി വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണല്ലേ. പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ ഓടി നടന്ന് നമ്മൾ സെറ്റാക്കേണ്ടതുണ്ട്. എന്നാലും മനസ്സിൽ ഇപ്പം ടെൻഷൻ ഇല്ല, കാരണം എല്ലാത്തിനും ഓരോരുത്തർ സ്പോൺസർഷിപ്പ് തന്നിട്ടുണ്ട്. അരി ഒരാൾ വാങ്ങിത്തരാന്ന് പറഞ്ഞു, പച്ചക്കറി വാങ്ങിത്തരാന്ന് പറഞ്ഞു, ചിക്കൻ, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്കായിണ്ട് ഇല്ലേ. അതിൻ്റെ സന്തോഷമില്ലേ നമുക്ക്? ഈ പരിപാടി എന്തിനാണ് നടത്തുന്നത് എന്നൊക്കെ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുട്ടികളുണ്ട് നമുക്ക് മുമ്പിൽ. കല്യാണം റെഡിയാകാത്ത ഒരുപാട് പേരുണ്ട് ഇല്ലേ. അപ്പോൾ അവർക്ക് കല്യാണം കഴിക്കാൻ കുറച്ച് പേരൊക്കെ മുമ്പോട്ട് വരുന്ന സമയത്ത് അവർക്ക് എതിർപ്പുകളാണ് സമൂഹത്തിൽ നിന്ന്. എടാ, ഇങ്ങനെ കല്യാണം കഴിച്ചാൽ നിങ്ങൾ ഒരു വർഷം കൊണ്ട് ഡൈവേഴ്സ് ആവും, നിൽക്കേണ്ടാകുന്ന കുട്ടികൾ അങ്ങനെയാവും, പിന്നെ നീ അവളെ നോക്കി വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും തുടങ്ങിയ സമൂഹത്തിൽ നിന്ന് തെറ്റിദ്ധാരണകൾ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരം, ഒന്നോ രണ്ടോ ആളുകളെ ഇങ്ങനെ വിവാഹം ചെയ്തിട്ടുള്ളൂ, വിവാഹം ചെയ്താൽ ചുരുങ്ങിയ ആളെ സക്സസ്ഫുൾ ആയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഡൈവേഴ്സ് ആയി പോവാണ്, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയുണ്ട്. ഡൈവേഴ്സ് കേസ് ഒരുപാട് നടക്കുന്നുണ്ട് കേട്ടോ. അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം വീഡിയോ കഴിയുന്നതിന് മുമ്പ്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരും കാണണ്ടേ. മോട്ടിവേഷൻ എന്നൊന്നും പറയുന്നില്ല, അതിലെ അപ്പുറത്തുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ വെച്ചിട്ട് ഒരു 60 ഫാമിലീൻ്റെ മുകളിൽ എന്തായാലും ഉണ്ടാവും. ഈ 23 സൺഡേ നമ്മൾ പ്രോഗ്രാമുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞല്ലോ, ഫാമിലി എന്നുള്ള എതിർപ്പൊക്കെ ഇത് കണ്ടിട്ട് അങ്ങ് മാറണം. ഇത്രയും ഹാപ്പി ആയിട്ടുള്ള, ഇത്രയും ഹാപ്പി ആണ് ഇവരെ ലൈഫ്, പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിച്ചുകൂടാ എന്നുള്ളൊരു ചിന്ത ഫസ്റ്റ് വരേണ്ടത് ഓരോരുത്തരുടെയും വീട്ടിൽ നിന്നാണ്. പിന്നെ നമുക്ക് സ്വയം അങ്ങനെ ഒരു ബോധ്യം വേണം. ഒരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടൊന്നും ഒരിക്കലും ഒരു കുട്ടിയെ നമ്മൾ കല്യാണം കഴിക്കാൻ മുമ്പോട്ട് വരരുത്. നമ്മളെപ്പോഴും എന്താ പറയുക, നമ്മളെ മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിലേ അത് സക്സസ്ഫുൾ ആവും ഇല്ലേ. അപ്പോൾ ഈ പരിപാടി നടത്തുന്നതിൻ്റെ അൾട്ടിമേറ്റ് ഉദ്ദേശം തന്നെ ഈ ഇവരെ ലൈഫ് കണ്ടിട്ട് കുറേ പേര് മുമ്പോട്ട് വരണം എന്നുള്ളതാണ്. ഞങ്ങളെ ലൈഫ് കണ്ടിട്ട് കുറേ ആൾ മുമ്പോട്ട് വന്നിട്ടുണ്ട് ഇല്ലേ. എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കുട്ടീനെ കല്യാണിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, അതിനെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. ആ, നിങ്ങളൊക്കെ അവിടെ നിൽക്കുക കേട്ടോ, ഞാനൊരു സിസ്റ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സിസ്റ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്യും. നമുക്ക് എന്താ പറയുക, നമുക്ക് പറ്റും പോലെയൊക്കെ ചെയ്യണം. ഇത് ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമാണെന്ന് എനിക്കറിയാം. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നൊന്നും അറിയില്ല. ഇപ്പം തന്നെ ഈ പരിപാടിക്ക് വേണ്ടി ഓടുമ്പോൾ ഇവള് കാക്ക ഇപ്പം എന്നെ വേണ്ടല്ലേ എന്നുള്ള ചോദ്യം. അതിന് കാക്കയ്ക്ക് സന്തോഷല്ലേ നിങ്ങളിങ്ങനെ ഓടി നടക്കുന്നതിന്. ഒരു കുട്ടിക്ക് എന്നാലും നല്ല ജീവിതം കിട്ടി ഞാന് പോലെ സന്തോഷം കാണുമോ നമുക്ക്. അതിലിപ്പോ എന്താലേ വേണ്ടേ. പക്ഷെ ഇതിലേക്ക് എത്താൻ നമ്മൾ ഒരുപാട് കടമ്പകൾ കടക്കണടാ. ഒരുപാട് ഫേക്ക് ആൾക്കാര്, ഒരുപാട് കല്ലേറുകള്, ഒരുപാട് പുച്ഛങ്ങള്, അങ്ങനെ പലതും ഉണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യുന്നൊന്നും ഇല്ല. നമ്മളെ ഉദ്ദേശം നമുക്കറിയാം. ഇതെവിടെ എങ്ങനെ, നമുക്കൊരു മനസ്സിലൊരാഗ്രഹം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇറങ്ങി പുറപ്പെട്ടതൊക്കെ. എന്നാലും എന്താ പറയുക, ടെൻഷനൊക്കെ ഉണ്ട്, കല്ലേറുകളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതൊക്കെ അറിയാം. ഇപ്പോൾ ഈ പരിപാടി ഉണ്ടല്ലോ നമ്മൾ 23-ന് നടത്തുന്നത്, അതിന് നമുക്ക് ഒരു സംഘടനാ ബേസോ അല്ലെ ഒരു അതോറിറ്റി ഒന്നും ഇല്ല. നമ്മൾ ഇത്, ഞാനും ദൈവളും അങ്ങ് ഇറങ്ങിയതാ പരിപാടിക്ക്. അപ്പോൾ അതിനൊരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു ഗസ്റ്റിനെ വിളിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഗസ്റ്റിനെ വിളിക്കണമെങ്കിലും അതിനൊരു ലീഗൽ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് DLSA കോഴിക്കോടും പിന്നെ CRC ചേവായൂരും അവർ നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ മുമ്പോട്ട് വന്ന്.
ലീഗൽ കാര്യങ്ങളും ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളും. നിങ്ങളുടെ പരിപാടിക്ക് വേണ്ടി ബാക്കി കാര്യങ്ങൾ, അതായത് കൾച്ചറൽ പ്രോഗ്രാം ആയാലും ഫുഡിൻ്റെ കാര്യങ്ങളായാലും വളണ്ടീസിൻ്റെ മീറ്റിംഗ്, വളണ്ടീസിൻ്റെ സെറ്റിംഗ്, പരിപാടിക്ക് വേണ്ടി ബാക്കി ഏറ്റു സെറ്റിങ്ങൾ ചെയ്യണം. ഒഫീഷ്യൽ കാര്യങ്ങൾ ഞങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ മുമ്പോട്ട് വന്നപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒഫീഷ്യൽ കാര്യങ്ങളാണ് ഏറ്റവും റിസ്ക്. കാരണം നമ്മളിപ്പോൾ ഒരാളെ, സർ ഞങ്ങളെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്, സർ വരണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആരാണ് എന്ന് ഉള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടാവും. നിങ്ങൾ ആരാണ്? സർ ഞാൻ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ് എന്ന് പറയുമ്പോൾ അതിന് അതിനുള്ളൊരു മറുപടി അല്ലല്ലോ. നമ്മൾ ഫസ്റ്റായിട്ടാണല്ലോ ഒരു കാര്യം ചെയ്യുന്നത്, നമ്മൾ ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ എന്നെ ഇവളെ അറിയുന്ന പോലേക്കാളും കൂടുതൽ അറിയാത്ത ആളുകളാണല്ലോ. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അവരും ഞങ്ങളും കൂടിയിട്ടാണ് കേട്ടോ ഈ പരിപാടി ചെയ്യുന്നത്. അവരോടൊക്കെയുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരൂല. എന്തായാലും നമ്മുടെ ഈ പരിപാടി കണ്ടിട്ട് കുറേ ആളുകൾ എന്താ പറയുക, ഇത്തരം കുട്ടികളെ വിവാഹം ചെയ്യാൻ മുന്നോട്ട് വരണം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ് കേട്ടോ. ഇതിന് ശേഷം പല പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട് ചെയ്യാൻ. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ഓർമ്മയില്ലേ, ഡിഫറൻ്റ്ലി ഏബിൾഡായ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത്. പക്ഷേ ഞാൻ അത്തരം കാര്യങ്ങൾ എൻ്റെ മനസ്സിലെപ്പോൾ ഉണ്ട്. അതല്ലാതെ ഞങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ ഇതിലിടുന്ന എന്താണെന്ന് വെച്ചാൽ, അത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഞങ്ങളെ ലൈഫ് പിന്നെ കാഴ്ചയില്ലാത്ത ആളുകൾക്കും എല്ലാ തോൽക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്നുള്ള രീതിക്കുമാണ് കേട്ടോ ഞങ്ങൾ കുക്കിങ്ങും എല്ലാത്തരം ഞങ്ങളെ പിന്നെ ഫാമിലി ബ്ലോഗൊക്കെ ഇടുന്ന. അതുകൊണ്ടാണ് അത് ആഗ്രഹിക്കുന്ന ആളുകൾ ഉള്ളതുകൊണ്ട് ഇല്ലേ. ഈ ചാരിക്കുത്തിന് ഉറങ്ങിപ്പോല്ലോ കേട്ടോ. സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമോ, ഈ പരിപാടി തീരുമ്പോൾ നല്ല ടെൻഷനാണ് അല്ലേ. മിന്നുവിൻ്റെ പാട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഏത് പാട്ടാണ് ഇന്നെ പാടുന്നത്? ഞാൻ തീരുമാനിച്ചില്ല. ആകെ ചെറിയ പനിയുണ്ട് കേട്ടോ ഇവക്ക്. അപ്പൊ പനിയൊക്കെ വേഗം മാറാൻ നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കേ. നമ്മൾ കോളേജ് പഠിക്കുന്ന സമയത്ത് എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവനെ പോലെയാണ്. കാരണം NSS ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ക്യാമ്പിന് പങ്കെടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് വിലപ്പെട്ടതാണ്. ഞാൻ NSS സെക്രട്ടറി ആയിരുന്നു കേട്ടോ MES കോളേജ് പഠിക്കുന്ന സമയത്ത്. അപ്പോൾ NSS ബേസിൽ നമ്മൾ ഒരുപാട് പരിപാടിയൊക്കെ സംഘടിപ്പിച്ചു. പിന്നെ 3 കൊല്ലം ക്യാമ്പിന് പോകാൻ പറ്റിയുണ്ട് എനിക്ക്. ഫസ്റ്റ് ഇയർന്ന് എൻ്റെ സീനിയേഴ്സിൻ്റെ കൂടി, സെക്കൻഡ് ഇയർന്ന് ഞാൻ സെക്രട്ടറി ആയിട്ട് എൻ്റെ കുട്ടികളൊക്കെ കൊണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ. പിന്നെ ഫൈനൽ ഇയർന്ന് ഞങ്ങളൊരു 10 ആൾ കൂടിയിട്ട് കുട്ടിക്കാനം മരിയം കോളേജിൽ പോകാൻ പറ്റി. അതെല്ലാം അടിപൊളിയായിരുന്നു. 1 ജീപ്പിൽ ഇങ്ങനെ പോയി അതെല്ലാം മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവളോടതൊക്കെ പറഞ്ഞ് ഇവൾ കേട്ട് മടുത്തിണ്ടാവും. അപ്പോൾ ആ ലെവലിൽ പരിപാടികൾ സംഘടിപ്പിച്ചേ നമുക്കൊരു ശീലമുള്ളൂ. പുറത്ത് ഒരു പബ്ലിക്കായിട്ടൊരു പരിപാടി ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവർ അതോറിറ്റീസ് നമ്മളോട് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് കുറേയൊക്കെ അത് കുറേന്നല്ല, ഒരു 90% ഓക്കെ ആയിരിക്കും. എന്നാലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും കല്ലെറിയരുത് കേട്ടോ. അതൊക്കെ മനസ്സിലാക്കണം. നമ്മൾ എന്താ പറയുക, എന്തായാലും നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ കല്യാണത്തിൻ്റെ വിവാഹ സംഗമ വേദികൾ എന്തായാലും നമുക്ക് ചെയ്യണം. ഫേക്ക് ആൾക്കാരുണ്ടാവുമെന്ന് അറിയാം. നിങ്ങൾ ദയവ് ചെയ്ത് മുമ്പോട്ട് വരരുത്. നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. ഈ കുട്ടികളെ നിങ്ങൾ വിവാഹം ചെയ്ത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി നിങ്ങൾ ഇട്ടെറിഞ്ഞങ്ങ് പോകുമ്പോൾ അത് ഭയങ്കര വിഷമാണ് ഇവലിക്ക്. ചിലർ സൂയിസൈഡിൻ്റെ വക്കിൽ വരെ എത്തും. അതിന് ഒരു എന്താ പറയുക, അത്തരം സംഭവങ്ങൾ നമ്മൾ കാരണം ഉണ്ടാവരുത്. വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഇരട്ടി ഡൈവേഴ്സ് നടക്കുന്നുണ്ട്. ഒരുപാട് ആളിങ്ങനത്തെ ഡിഫറെൻറ്റ് ലേബിൾഡ് കുട്ടികളെ കല്യാണം കഴിക്കും എന്നോ, എന്നിട്ട് ഒരു ഡൈവേഴ്സ് ആക്കി പോകും ഇല്ലേ. എനിക്കറിയുന്ന ആരെങ്കിലും ഉണ്ടോ അങ്ങനെ? ഓ, കുറേ പേരുണ്ട്. പിന്നെ അവരുടെ ലൈഫുകൾ ആലോചിക്കുക, ഡിപ്രഷനിലേക്ക് അങ്ങ് പോയി, ഓല് ഭയങ്കരമായ പടുകുഴിയിലേക്കാവുക. ഇത്തരം ആളുകൾക്കെതിരെ ഇവിടെ കറക്റ്റായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തായാലും അതിനെ ഒന്നുകൂടി നമുക്ക് സ്ട്രോങ് ആക്കണം. എന്നാലെങ്കിലും പേടിച്ചിട്ടെങ്കിലും നിങ്ങൾ അതിലേക്ക് വരൂലാലോ. അതൊക്കെ എന്താ പറയുക, എങ്ങനെയെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഇങ്ങനത്തെ കുട്ടികൾക്ക് ഇനി നല്ലൊരു ജീവിതം കിട്ടണം. അവർക്ക് നല്ല ജോലി വേണം. നല്ല ജോലികൾക്ക് വേണ്ടി പലതും ചെയ്യണം. ഇതൊന്നും ഒരു വീഡിയോക്ക് വേണ്ടി പറഞ്ഞില്ല, പ്രാക്ടിക്കലായിട്ട് ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ വിവാഹ സംഗമ വേദികൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഫസ്റ്റ് പരിപാടി ഇപ്പോൾ നമ്മൾ വെക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ വിവാഹ സംഗമ വേദികൾ എന്തായാലും ചെയ്യും. മനസ്സിലുണ്ട് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ അത് ഏത് തരത്തിലാണ്, നമ്മുടെ സപ്പോർട്ടിങ് എങ്ങനെയാണ്, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. പക്ഷേ ഈ കുട്ടികളെ പേരൻസിൻ്റെ ഓരോരുത്തർ കുട്ടികളെന്നൊക്കെ വിളിക്കുന്ന എനിക്ക് ഓരോടുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ടാണ് കേട്ടോ. എന്നെക്കാട്ട മൂത്തോളം വരെ ഞാൻ ഇടാ ഓക്കെ ഓക്കെ ഇടാ എന്നൊക്കെയാണ് പറയുക. അത് നമ്മളൊരു അറ്റാച്ച്മെൻറ്റ് കൊണ്ട് പറയുന്നതാണ്. ഇടാ എന്നുള്ള ഒരു മോശമായ വാക്കാണെന്നൊന്നും പറയരുത് കേട്ടോ. എന്നെ സംബന്ധിച്ചോളം ഇടാ എന്നുള്ളത് ഞാൻ സ്നേഹത്തോടെയാണ് ഒരാളെ. ഇപ്പോൾ ഇടാ ഇനി എന്താക്കുന്നതെന്നൊക്കെ ചോദിക്കുവോളോട്. അല്ലാത്ത എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഞാൻ എന്തെല്ലാം ഇടാന്ന് ചോദിക്കും. അത് നമ്മളൊരു സ്നേഹത്തിൻ്റെ ബേസിൽ പറയുന്നതാണ്. പേരൻസിൻ്റെ സങ്കടങ്ങൾ കാണുമ്പോൾ, മോനെ ഞാൾ മരിച്ചാൽ ഇവൽക്ക് ആരാ ഉണ്ടാവുക എന്ന് ചോദിച്ച് എന്നെ വിളിക്കുന്ന കുറേ ആളുണ്ട്.
അതിൽ വലിയ ടെൻഷൻ ഉണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യം, ഞങ്ങൾ മരിച്ചാൽ ഇവർക്ക് ആരുണ്ടാവും, അതാണ് അവരുടെ ഒരു ടെൻഷൻ. പിന്നെ ഇവർക്ക് നല്ലൊരു ജീവിതം, അങ്ങനെ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ പേരൻസ് ഉണ്ട്. അവരാണ് ഒരു പേരൻസിനെ സംബന്ധിച്ചെടുത്താണ് അവർക്ക് ഈ കുട്ടികളെ വിവാഹം കഴിയുന്നവരെ മനസ്സിലൊരു തീക്കനലുമായിട്ട് നടക്കുന്ന പോലെ അവര് ഓലെ സങ്കടം കണ്ടിട്ട് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ഒരു ക്ഷീണത്തിലാണ് കേട്ടുള്ളത്, അത് ആക്റ്റീവ് കുറവ്. പിന്നെ അതുകൊണ്ടാണ് ബിസ്ക്കറ്റ് എല്ലാം എടുത്ത് കുത്തിരിക്കുന്നില്ല. ക്ഷീണം വരുമ്പോൾ ഓരോരോ ബിസ്ക്കറ്റ് അങ്ങ് അകത്താക്കുമല്ലോ. വല്ലാത്ത മിന്നു തന്നെയാണ് ഇത്. അപ്പം എല്ലാവരെയും കാണാൻ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. മിന്നുവിന്റെ പാട്ട് ഉണ്ടാവുന്നെല്ലാം പറഞ്ഞല്ലോ, ഞാനൊരു പാട്ട് പാടണം എന്നെ പരിപാടിക്ക്. ഞാൻ പാട്ട് അവസാനം 4 മണിക്ക് പാടാം, എന്നാ പിന്നെ എല്ലാരും വേഗം ഒഴിവായി തരും. എന്തേതാണ്, എന്തായാലും എന്താ പറയാ, പരിപാടിക്ക് എല്ലാരെയും കാണാം. നമ്മൾ പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ. അപ്പൊ ഇതെങ്ങനെയാണ് പരിപാടി എന്നുള്ളത് മനസ്സിലായല്ലോ. കോഴിക്കോട് CRC വെച്ചാണ് കേട്ടോ ചെവായൂരുള്ള. കറക്റ്റ് 9 മണിക്ക് പ്രോഗ്രാം തുടങ്ങും. 9 മണി മുതൽ 4 മണി വരെ മുമ്പോട്ട് ആളുകൾ വരണം, ഇതൊരു മോട്ടിവേഷൻ ആവണം, അതാണ് നമ്മുടെ ഉദ്ദേശം. പരിപാടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇനിയും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും കേട്ടോ. ഇതിൻ്റെ മുമ്പിലുള്ള ഓരോ കഷ്ടപ്പാടുകളും ഓരോ സാധനം സെറ്റാക്കാൻ പോകുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പ്രോഗ്രാം കഴിഞ്ഞിട്ടിടാം അല്ലേ. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ബിഹൈൻഡ് ദി കർട്ടൻ എന്നിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ എന്തായാലും ചെയ്യും. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും ഒരുപാട് താങ്ക്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. നമ്മളീ പരിപാടിയിൽ വരുന്ന മിസ്റ്റേക്കുകളെല്ലാം നിങ്ങൾ പൊരുത്തപ്പെടണം, ക്ഷമിക്കണം, നമ്മളെ കൂടെ നിൽക്കണം. നമ്മളെ ഉദ്ദേശങ്ങളെല്ലാം ദൈവം നടത്തിത്തരട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. അവരെ എല്ലാവരോടും ഒരു ബൈ പറഞ്ഞു. ബൈ.